നമസ്കാരം. കമ്മീഷൻ ചെയ്യാനൊരുങ്ങി ഇന്ത്യൻ നാവികസേനയുടെ ഏറ്റവും പുതിയ യുദ്ധക്കപ്പലായ ഐ.എൻ.എസ് തുഷിൽ ഡിസംബർ 9 തിങ്കളാഴ്ച റഷ്യയിലെ കലിനിൻഗ്രാഡിലാണ് കമ്മീഷൻ ചെയ്യുന്നത്. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗാണ് മൾട്ടി റോൾ സ്റ്റെൽത്ത് ഗൈഡഡ് മിസൈൽ ഫ്രിഗറ്റായ ഐ.എൻ.എസ് തുഷിൽ കമ്മീഷൻ ചെയ്യുക. 2016 ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള കരാർ പ്രകാരം നിർമ്മിക്കുന്ന 2 അധിക ഫ്രിഗറ്റുകളിൽ ആദ്യത്തേതാണിത്. റഷ്യയിൽ നിന്ന് ഇന്ത്യ നേരിട്ട് വാങ്ങുന്ന ത്രിവാക് 3 ശ്രേണിയിലുള്ള 7ാമത് യുദ്ധക്കപ്പൽ കൂടിയാണ് തുഷിൽ. ഇന്ത്യൻ കമ്പനികളായ ബ്രഹ്മോസ് എയ്റോസ്പേസ്, ഭാരത് ഇലക്ട്രോണിക് ലിമിറ്റഡ്, നോവ ഇന്റഗ്രേറ്റഡ് സിസ്റ്റംസ് എന്നിവയും കപ്പലിന്റെ നിർമ്മാണത്തിന് സംഭാവന നൽകിയിട്ടുണ്ട്. നിർഭയ് അഭേദ്യ ഔർ ബൽശീൽ എന്നാണ് തുഷിൽ എന്ന് പേരിട്ടിരിക്കുന്ന കപ്പലിന്റെ മുദ്രാവാക്യം. സംരക്ഷക കവചം എന്നാണ് തുഷിൽ എന്ന വാക്കിന്റെ അർത്ഥം. കപ്പൽ കമ്മീഷൻ ചെയ്യുന്നതോടെ ഐ.എൻ.എസ് തുഷിൽ വെസ്റ്റേൺ നേവൽ കമാൻഡിന് കീഴിലുള്ള വെസ്റ്റേൺ ഫ്ലീറ്റിന്റെ ഭാഗമാകും. സെയിന്റ് പീറ്റേഴ്സ്ബർഗിലെ ബാൾട്ടിസ്കി കപ്പൽശാലയിൽ നിർമ്മിച്ച 3 തൽവാർ ക്ലാസ് കപ്പലുകളും കാലിനിൻഗ്രാഡിലെ യന്തർ കപ്പൽശാലയിൽ നിർമ്മിച്ച 3 ടെക് ക്ലാസ് കപ്പലുകളും നിലവിൽ സേനയുടെ ഭാഗമാണ്. അത്യാധുനിക സ്റ്റെൽത്ത് ഫ്രിഗറ്റായ ഐ.എൻ.എസ് തുഷിൽ ഈ ഡിസംബറിൽ കമ്മീഷൻ ചെയ്യാനിരിക്കെ നാവികസേനയിൽ വലിയ കൂട്ടിച്ചേർക്കൽ ഇന്ത്യ നടത്തിയിരിക്കുകയാണ്. ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള $2.5 ബില്യൺ കരാറിന്റെ ഭാഗമായാണ് ഐ.എൻ.എസ് തുഷിൽ നിർമ്മിച്ചത്. റഷ്യയിലെ കലിനിൻഗ്രാഡിലുള്ള യന്തർ കപ്പൽശാലയിൽ നിർമ്മിക്കുന്ന 2 തൽവാർ ക്ലാസ് ഫ്രിഗറ്റുകളിൽ ഒന്നാണ് തുഷിൽ. ഇന്ത്യയുടെ പ്രതിരോധ നവീകരണ ശ്രമങ്ങളുടെയും റഷ്യയുമായുള്ള ദീർഘകാല പ്രതിരോധ ബന്ധത്തിന്റെയും സുപ്രധാന നിമിഷം അടയാളപ്പെടുത്തുകയാണ്. തൽവാർ ക്ലാസിന്റെ ഭാഗമായ ഐ.എൻ.എസ് തുഷിൽ റഡാർ, സോണാർ സിഗ്നേച്ചറുകൾ കുറയ്ക്കുന്നതിന് രൂപകൽപ്പന ചെയ്ത നൂതന സ്റ്റെൽത്ത് സാങ്കേതിക വിദ്യകളാൽ സജ്ജീകരിച്ചിരിക്കുന്നു. എതിരാളികൾക്ക് ഇത് കണ്ടെത്തുന്നതിന് ബുദ്ധിമുട്ടുണ്ടാക്കുമെന്നതാണ് മറ്റൊരു പ്രത്യേകത. റഷ്യൻ ഇന്ത്യൻ സാങ്കേതിക വിദ്യകൾ സംയോജിപ്പിച്ച് ഉപരിതലത്തിൽ നിന്ന് ആകാശത്തേക്ക് മിസൈലുകൾ അയക്കാനും ഉപരിതലത്തിൽ നിന്ന് ഉപരിതല മിസൈലുകൾ, മറ്റ് ആയുധ സംവിധാനങ്ങൾ എന്നിവ ഉൾപ്പെടുന്ന ഒരു ആയുധ ശേഖരം ഇത് വഹിക്കുന്നു. വർദ്ധിച്ചു വരുന്ന പ്രാദേശിക സുരക്ഷാ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി നാവികസേന ലക്ഷ്യമിടുന്നതിനോടൊപ്പം ഫ്രിഗേറ്റ് നമ്പറുകളിലെ ഇന്ത്യയുടെ നിലവിലെ കുറവ് പരിഹരിക്കുന്നതിനും ഈ കമ്മീഷനിംഗ് സഹായിക്കും. ഐ.എൻ.എസ് തുഷിലിന്റെ കമ്മീഷൻ ചെയ്യലിന് നിരവധി കാലതാമസങ്ങൾ നേരിടേണ്ടി വന്നിരുന്നു. 2022 ആദ്യം പദ്ധതിയിട്ടിരുന്നത്. കോവിഡ്-19 പാൻഡമിക്, ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള പണമിടപാടുകളുമായി ബന്ധപ്പെട്ട സങ്കീർണതകൾ എന്നിവ കമ്മീഷൻ ചെയ്യൽ വൈകിപ്പിച്ചു. നടന്നുകൊണ്ടിരിക്കുന്ന റഷ്യ-യുക്രൈൻ സംഘർഷം എന്നിവ ഇതിന്റെ പുരോഗതിയെ മന്ദഗതിയിലാക്കി. യുക്രൈനിൽ നിന്ന് ഗ്യാസ് ടർബൈൻ എഞ്ചിനുകൾ വാങ്ങുന്നത് ഒരു പ്രധാന വെല്ലുവിളിയായി. അത് ഫ്രിഗേറ്റിന്റെ പ്രൊപ്പൽഷന് അത്യന്താപേക്ഷിതമാണ്. ഈ തടസ്സങ്ങൾക്കിടയിലും മാസങ്ങൾ നീണ്ട കാത്തിരിപ്പിന് ശേഷം ഫ്രിഗേറ്റ് കൈമാറുന്നതിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയാക്കി ഇന്ത്യൻ നാവികസേനയുടെ കമ്മീഷനിംഗ് ക്രൂ ഇതിനകം റഷ്യയിൽ എത്തിക്കഴിഞ്ഞു. 125 മീറ്റർ നീളവും 3900 ടൺ ഭാരവുമുള്ള കപ്പൽ അത്യാധുനിക റഷ്യൻ ഇന്ത്യൻ സാങ്കേതിക വിദ്യകളാലാണ് നിർമ്മിച്ചത്. പരീക്ഷണവേളയിൽ മണിക്കൂറിൽ 55 കിലോമീറ്റർ വേഗത്തിൽ സഞ്ചരിക്കാൻ കഴിയുന്ന കപ്പൽ ഒളിയുദ്ധങ്ങൾക്ക് ഉതകുന്നതാണെന്നും പ്രതിരോധ മന്ത്രാലയം വ്യക്തമാക്കി.